അസ്സലാമു അലൈക്കും ആൻഡ് ഹായ് എവരിവൺ. ഇന്ന് നമ്മളൊരു ഡേ ഇൻ മൈ ലൈഫ് വീഡിയോയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 6:30 ആയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ കിച്ചണിലേക്ക് എത്തി കഴിയുമ്പോൾ നല്ല തണുപ്പാണ്. ഇപ്പോൾ ചെറിയ മഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചില ദിവസങ്ങളിൽ നല്ല തണുപ്പുണ്ട്, ചില ദിവസങ്ങളിൽ ചെറുതായിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ ബെഡ്റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാണ്. അതിനുശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ നോക്കാം. പിന്നെ നമ്മുടെ ബെഡ്റൂമിൽ വെച്ചിരിക്കുന്ന പ്ലാന്റ്സിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും ചേഞ്ച് ചെയ്താണ് വയ്ക്കുക. ഒരു പ്ലാന്റ് തന്നെ സ്ഥിരമായിട്ട് ഒരിക്കലും വയ്ക്കാറില്ല. കുറച്ച് ദിവസം വയ്ക്കും, അത് കഴിഞ്ഞിട്ട് മാറ്റിയിട്ട് വേറെ പ്ലാന്റ് വയ്ക്കും. അതുപോലെ ബെഡ്റൂമിൽ വയ്ക്കുന്ന പ്ലാന്റ്സിനൊന്നും ഡെയിലി വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യാം. പിന്നെ വലിയ കെയർ വേണ്ടാത്ത പ്ലാന്റ്സൊക്കെ നമുക്ക് ബെഡ്റൂമിൽ വയ്ക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇടിയപ്പവും ചിക്കൻ റോസ്റ്റുമാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ചിക്കൻ റോസ്റ്റ് തന്നെ നമുക്ക് ലഞ്ചിനും ഒക്കെ എടുക്കാം. പിന്നെ ലഞ്ചിന് വേണ്ടിയിട്ട് മോരുകറി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കുക്കിങ്ങിലേക്ക് കടക്കാം. പിന്നെ നമുക്കിവിടെ തൊട്ടടുത്തൊരു ചിക്കൻ കടയുണ്ട്. അപ്പോൾ രാവിലെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഫോൺ ചെയ്ത് പറഞ്ഞാൽ മതി, അവർ വീട്ടിൽ കൊണ്ടുപോയി തരും. അപ്പോൾ നമ്മളിപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്തുന്നതിന് മുൻപായിട്ട് നമുക്ക് ഇടിയപ്പം വേഗം തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇടിയപ്പം റെഡിയായിട്ടുണ്ട്. ഇടിയപ്പത്തിൽ ഇതാ ഈ പ്ലേറ്റിലിരിക്കുന്നത് മോന് വേണ്ടിയിട്ട് തേങ്ങ ഇടാതെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ റോസ്റ്റ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സവോള, ഇഞ്ചി, പച്ചമുളക്, തക്കാളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതിൻ്റെ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ റെഡിയായി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മസാലപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റാണ്, ഞാൻ പലതവണ ട്രൈ ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇപ്പോൾ ചിക്കൻ റെഡിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞു. സച്ചു വീടിനകമൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഞാൻ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ ഒന്ന് കഴുകി അങ്ങനെ നിൽക്കുമ്പോൾ ആമസോണിൽ നിന്ന് രാവിലെ തന്നെ ആളെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിരുന്നത് വർക്കൗട്ട് ഡ്രസ്സാണ്. അപ്പോൾ ഇതൊരു ഷോർട്ട് പാൻറ്റും രണ്ട് ടീഷർട്ടും ആണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല സ്ട്രെച്ചബിളായിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ആമസോണിൽ നോക്കിയിട്ട് ഓർഡർ ചെയ്യാം. അപ്പോൾ ടീ ഷർട്ട് സെറ്റായിട്ടാണ്, രണ്ടെണ്ണം ഉണ്ട്, 360 ആണ് അതിൻ്റെ റേറ്റ്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ സൈസ് ഡിഫറൻസ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ സൈസൊക്കെ കറക്റ്റ് ആയിരുന്നു.
നമുക്ക് കുറച്ച് വറ്റൽ മുളകൊന്ന് കഴുകിയിട്ട് വെയിലത്ത് ഇടാനുണ്ട്. അപ്പോൾ മുളകിൻ്റെ വെള്ളം പോവാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മോര് കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരകിയെടുക്കുകയാണ്. ഇവിടെ ഫ്രണ്ടിൽ നല്ല വെയിലുണ്ട്. ഞാനൊരു പഴയ ബെഡ്ഷീറ്റാണ് മുളക് മല്ലി ഇതൊക്കെ ഉണങ്ങാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് മോര് കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അത് നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് തലേ ദിവസം കുറച്ച് മാങ്ങ പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. അപ്പോൾ നമ്മുടെ മാങ്ങ അച്ചാർ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് കുറച്ച് അച്ചാറിടാം. അപ്പോൾ മാങ്ങ അച്ചാർ ഇടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കിച്ചൺ ട്രഷറിൻ്റെ അച്ചാർ പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ആവശ്യത്തിന് നമ്മൾ എത്ര മാങ്ങയാണോ എടുത്തിരിക്കുന്നത് അതനുസരിച്ചിട്ട് ആവശ്യത്തിന് കളറും എരിവും ഒക്കെ കിട്ടുന്ന പാകത്തിന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിട്ട് അതിലേക്ക് വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുക, എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിഞ്ഞു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് മക്കൾ രണ്ടുപേരും ട്യൂഷന് പോയി. സച്ചു കുറച്ച് സമയം ഡ്രോയിങ് ചെയ്യാൻ പോവാണ്. ഞാനും കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈവനിങ് ആയപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവാണ്. നമ്മളിവിടെ ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരിപ്പൊടി, മുക്കാൽ കപ്പ് മൈദപ്പൊടി, ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ഒന്നര ടീസ്പൂൺ റവ ചേർക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ റവ ഞാൻ ആദ്യം ഇടാൻ മറന്നിട്ട് ലാസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരല്പം സോഡാപ്പൊടിയും ഏലക്ക പൊടിച്ചത് ഇത്രയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ നെയ്യിൽ വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്ത് എടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് ഒരു ദോശ ബാറ്റർ റെഡിയാക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി വെള്ളം കൂടുതലായിരിക്കണം. ആ രീതിയിൽ ഇത് നമുക്ക് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമ്മളിതിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പതുക്കെ ബാറ്ററി ലൂസാക്കി എടുക്കുക. പിന്നെ ഇതിൽ നമ്മൾ പഴമൊന്നും ചേർക്കുന്നില്ല. വളരെ പെട്ടെന്ന് റെഡിയാക്കാവുന്ന ഒരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. താങ്ക്സ് ഫോർ വാച്ചിങ്. അസ്സലാമു അലൈക്കും.